ആദ്യത്തെ വീഡിയോ ഹോം ടൂറും ഇന്നലെ ഞങ്ങൾ ചെയ്തത് ഡൗൺ സ്റ്റേഴ്സിന്റെ ഭാഗം കാണിച്ച പാർട്ട് ടൂ കാണാത്ത ആൾക്കാര് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്കുകൾ ഷെയർ ചെയ്യാം. നിങ്ങൾ അത് കാണുക. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കാണുമ്പോഴായിരിക്കും ഞങ്ങളുടെ ബിൽഫുൾ വീഡിയോ അതെ മുള്ള ആ വീഡിയോയെ കുറിച്ച് ഐഡിയ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് അതിക്ക് വലിച്ചു നീട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞത് നമ്മളുടെ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ എല്ലാം പറഞ്ഞിരുന്നു. ഇനി നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ സ്റ്റേജിന്റെ അവിടെ നിന്നാണ്. സ്റ്റേജിലേക്ക് കേറുമ്പോൾ തന്നെ ഈ ഗേറ്റ് ആണ് മനസ്സിലാക്കുന്നത്. ഇത് അച്ഛന് മാക്സിമം അവനൊരു ബേബി സ്റ്റേജ് ആ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴ് അവൻ വലിഞ്ഞ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഗേറ്റ് വെച്ചത്. ഓക്കെ, ആൻഡ് ഗേറ്റ് നമ്മുടെ സ്റ്റേജില് യൂസ് ചെയ്തേക്കുന്നത് സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്തേക്കുന്ന സെയിം ഗ്രാനൈറ്റ് ആണ്, ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അതിന് ഓൾട്ടർനേറ്റീവ് ഒരു നമ്മുടെ ഷൈഡ്സിന്റെ ഓൾട്ടർനേറ്റീവ് ഷൈഡ് സ്പെയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ സൈഡിൽ ഞാൻ പറഞ്ഞു നമ്മുടെ നിർത്താ നമ്മുടെ വാഷിങ്ങിന്റെ സൈഡ് ഒന്ന് ലൈവ്ലി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതെ, അപ്പൊ അതാണ് സംഭവം. പിന്നെ പറയാനുള്ളത് റെയിലിനെ കുറിച്ചാണ്. റെയില് എല്ലാവർക്കും നമുക്ക് കാണാൻ ഭയങ്കര ഭംഗിയുള്ളത് ഉഡൻ റെയിൽസ് തന്നെയായിരിക്കും. പക്ഷെ നമുക്ക് അവിടെ ഒരു ഹൗസ് കട്ടിങ് ഞങ്ങൾ ചെയ്തെന്ന് വെച്ചാല് ഉഡൻ റെയിൽസിന് പകരം ഞങ്ങൾ സ്റ്റീൽ റോഡ്സ് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങൾ ഗ്ലാസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഗ്ലാസ് ഭയങ്കര ഇഷ്ടമാണ്. പ്ലെയിൻ ഗ്ലാസ് ആയിട്ട് വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു ഭംഗിയൊരു എലഗൻസും തോന്നിക്കുന്നത്. അത് കാരണം ഞങ്ങൾക്ക് അത് കാരണം സാധാരണ പ്രിൻസും വർക്കും ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനാണ് കുറച്ചും കൂടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ്. ഞങ്ങൾ ഇത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ സ്റ്റേയേഴ്സിന്റെ വിശേഷം. അങ്ങനെ സ്റ്റേയേഴ്സ് കയറി വരുമ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഈ ഒരു ഭിത്തി ഈ ഒരു ബോള് ഞങ്ങൾ യൂസ് ചെയ്തേക്കുന്നത് ഫോട്ടോ ഫ്രെയിം എന്നാണ്. ഇതിപ്പം കുറച്ച് ഫ്രെയിംസ് ഞങ്ങളിപ്പോൾ വെച്ചിട്ടുള്ളു. അത് ഗ്രാജുവലി ഗ്രാജുവലി ഒരുപാട് നിറയെ നമുക്ക് ഫോട്ടോസ് വെക്കാം. അത് ഞങ്ങൾ ഒരുപാട് വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ വീടുകളും കൂടെ കാണിക്കുമ്പോഴത്തേക്ക് നിറയെ ഫോട്ടോസ് ഒക്കെ അമ്മുക്കുട്ടിയുടെ ബിഗുകളായി. കയറി വരുന്ന സ്ഥലത്ത് ഇവിടെ ഒരു വിൻഡോ വെക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. കാരണം നമ്മൾ പൊതുവേ കാണാറുള്ളത് ഇവിടെ ഇത് ക്ലോസ്ഡ് ആവും. അപ്പൊ ഈ വിൻഡോ വെച്ച് വെക്കണമെന്ന് വെച്ചാല് ഞാൻ പറഞ്ഞ സെയിം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നല്ല വെട്ടം വെളിച്ചമാണ്. പിന്നെ ഈ ജനൽ തുറന്നിട്ടാല് ഞങ്ങളെ സംബന്ധിച്ച് അതെ ഞങ്ങളുടെ വാഴത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് അപ്പൊ മഴ പണി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, അപ്പൊ അതാണ് നമ്മുടെ ഈ ജനലിന്റെ. അതുപോലെ തന്നെ സ്റ്റേയേഴ്സിന്റെ അവിടെ താഴെ ഗേറ്റ് വെച്ചിരിക്കുന്നത് പോലെ തന്നെ മുകളിൽ ഒരു ഗേറ്റ് വെച്ചിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാല് കുട്ടികളുള്ള വീടുകളിൽ ഈ ഗേറ്റ് നമ്മൾ എത്ര ചെലവ് കൂടി എന്ന് പറഞ്ഞാലും ഇത് മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് വളരെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ അതാണ് സ്റ്റേയേഴ്സ് റിലേറ്റഡ്. ആ സ്റ്റേയറിന്റെ തന്നെ കണ്ടിന്യൂഷൻ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ചെയ്തത്. എല്ലാ വീടുകളിലും പൂജാമുറിക്ക് വേണ്ടി ഒരു പ്രത്യേക സ്പേസ് കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ എടുത്തേക്കുന്നത് പൂജാമുറിക്ക് ഞങ്ങൾ ഒരു ചെറിയൊരു ഏരിയ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. വരുന്നതുകൊണ്ടല്ല, ഞങ്ങൾ താഴെ ആണ് എല്ലാവരും പൊതുവെ വെക്കുന്നതെങ്കിലും നമുക്കാണെങ്കിൽ ഇതൊരു സീക്രട്ട് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ട് ഇരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഫ്രീ ആയിട്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയ രീതിയിലാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഈ ഒരു കോർണർ ഇതിനു വേണ്ടി ചൂസ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഒരുവിധം പോലെ അല്ലാതെ ഇത് സത്യം പറഞ്ഞാല് മിക്ക സ്ഥലത്തും സ്റ്റാൻഡേർഡാണ് കിട്ടിയിരുന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു ഷോപ്പിൽ നിന്നത് അവർ ഹാങ് ചെയ്തിട്ടുള്ളത് നമുക്ക് അത് അതൊന്നും ചെയ്യാനില്ല. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ മരപ്പണി ചെയ്യുന്ന ഏതെങ്കിലും ഒരു ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ അവര് ആ ഇതിന്റെ സംഭവങ്ങളെ സെറ്റ് ചെയ്ത് നമുക്കത് ഫിക്സ് ചെയ്ത് തരും. അതായത് കുഴപ്പമില്ലാണ്ട് സേഫ് ആയിട്ട് കുഞ്ഞുങ്ങളിലേക്കും പോകേണ്ടതിരിക്കും. അതുകൊണ്ടാണ് ഒരു ഹൈ. പിന്നെ നെക്സ്റ്റ് ഡൗൺ സ്റ്റേഴ്സിൽ പോലെ തന്നെയാണ് ഫ്ലോറിംഗ് ചെയ്തേക്കുന്നത്. വെട്രിഫൈഡ് ടൈൽസ് ആണ്, അതിൽ നമ്മൾ ആ ബൗണ്ടറീസ് കൊടുത്തിട്ടുണ്ട്.
ഡ്രസ് കൊടുക്കുന്നത് പിന്നെ ഇതാണ് ഞങ്ങളുടെ ലിവിംഗ് സ്പേസ് ഞാൻ നന്ന് പറഞ്ഞിട്ടുണ്ടാകും ലിവിംഗ് സ്പേസ് ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ടി വി വെക്കാം ടി വി ഏരിയസ് ആണ് ഞങ്ങൾ വെച്ചിരുന്നത് ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ അതൊരു സാമസോ അതെ സോഫറൊന്നും വെച്ചിട്ടില്ല പിന്നെ ഉള്ളത് നെക്സ്റ്റ് നമുക്ക് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് അപ്സ്റ്റേയിലെ മാസ്റ്റർ ബെഡ്റൂമും കാണാം അപ്പൊ ഇനി നമ്മൾക്ക് ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ പറയാച്ചാല് നമ്മളുടെ മെയിൻ ഡോർ ചെയ്തിരുന്നത് മഹാഗണിയുടെ ആണ് ബാക്കിയുള്ള ഡോർസ് ഒക്കെ നോർമൽ വുഡ് തന്നെയാണ് കേട്ടോ നോർമൽ വുഡ് ചെയ്തിരിക്കുന്നത് അത് ഞാൻ പറയാൻ ഈ ബെഡ്റൂമിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു കിങ് സൈസ് കോട്ട് ആണ് കിങ് സൈസ് കോട്ട് പിന്നെ ഞാൻ അന്ന് പറഞ്ഞല്ലോ മുന്നുള്ള അവന്റെ വീട്ടിൽ സൈസിലുള്ള യൂസ് ചെയ്ത് ക്രിബായിരുന്നു ഇതിപ്പം അവന്റെ എന്താ പറയാ സാധനങ്ങളൊക്കെ ഇവിടെയും നമ്മൾക്ക് സെയിം മറ്റേ വാർഡ്രോബ് തന്നെയാണ് അത് ഞാൻ ഡീറ്റെയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ അതാണ് ഉള്ളത് അപ്പൊ താഴെ അച്ഛനും അമ്മയുടെ റൂമിന്റെ അതേപോലെ തന്നെ കോപ്പി തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത് ഇവിടെയും ഒരു നല്ലൊരു വലിയ വിൻഡോ ആണ് അത് തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് ഞങ്ങള് ബെഡ്റൂംസിലും മുകളിൽ അപ്സ്റ്റേയിലും എല്ലാം യൂസ് ചെയ്തിരിക്കുന്ന കർട്ടൻസ് ആണ് അപ്പൊ കർട്ടൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഡിസൈനർ ഷോപ്പിലും അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു പക്ഷെ അപ്പൊ റേറ്റ്സ് ഒക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഹ്യൂജ് ആയിരിക്കും അപ്പൊ നമ്മളില് എറണാകുളത്ത് തന്നെ എഞ്ചിറോണ്ട് പാരലി ഒരു റോഡ് സ്ട്രീറ്റ് ഉണ്ട് അവിടെ നിന്ന് വെച്ചാൽ കർട്ടൻസിന്റെ മാത്രം കർട്ടൻസിന്റെ ബ്ലൈൻസിന്റെ മാത്രം സ്ട്രീറ്റ് ആണ് ഈ ഒരു വീടിന്റെ എന്താ പറയാ ഈ ഇന്റീരിയറുള്ള സംഭവങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് പോയപ്പോഴാണ് ഇങ്ങനെയുള്ള സ്ട്രീറ്റ്സ് ഉണ്ടെന്ന് തന്നെയാണ് അറിയുന്നത് അപ്പൊ സ്ട്രീറ്റിന്റെ എക്സാക്ട് റോഡ് ഞാനൊന്ന് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞേക്കാം ലാരിങ് കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പേഴ്സണലി പറഞ്ഞു തരികയും ചെയ്യാം അപ്പൊ നമുക്ക് അവിടെ ചെന്ന ഹോൾസെയിൽ റേറ്റിൽ സംഭവങ്ങൾ കിട്ടുകയും ചെയ്യും പിന്നെ അവിടെ നല്ല അടിപൊളി ചേട്ടന്മാരുണ്ട് അവര് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തും അവര് തന്നെ ബ്ലൈൻഡ് ഓക്കെ അപ്പൊ ഇനിയിപ്പോ നമ്മൾക്ക് ഞങ്ങളുടെ ഡ്രസ്സിംഗ് ഏരിയ സ്പേസിലേക്ക് പോകാം അവിടെ ഒരു മൂന്ന് ലൈറ്റ് പിന്നെ ഒരു ഫാനും കൊടുത്തിട്ടുണ്ട് എക്സോസ്റ്റ് റൂമിന് വേണ്ടിയിട്ടുള്ളൊരു എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട് ഞാൻ ഈ ഫാൻ ഓക്കെ പിന്നെ പിന്നെയുള്ളത് നമ്മളുടെ സാധനങ്ങളെല്ലാം ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് മെഡിസിൻസും അതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ എടുക്കാവുന്ന രീതിയിലാണ് ഡ്രസ്സിംഗ് ഏരിയ സ്പേസ് ഉള്ളത് പിന്നെ ഇതിനകത്ത് ബാക്കിയുള്ള സ്റ്റെപ്സ് ഉണ്ട് പിന്നെ താഴെ വെച്ചിട്ട് നമ്മുടെ റൂമിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ ലോണ്ടറി ബാസ്കറ്റ് ഉണ്ട് നമുക്ക് ബാത്റൂം കാണാം ഈ ബാത്റൂം സെയിം അച്ഛനും മമ്മിയുടെയും ബാത്റൂമിന്റെ സെയിം തന്നെയാണ് വ്യത്യാസങ്ങളൊന്നും ഇല്ല ആൻഡ് ഇവിടെ ഹാൻഡിൽ ഇല്ലെന്ന് മാത്രമേ ഡിഫറൻസേ ഉള്ളൂ സ്ലൈഡിംഗ് ബാത്റൂം തന്നെയാണ് ആൻഡ് ഞങ്ങള് ക്ലോസറ്റ് ഹാങ്ങിങ് ക്ലോസറ്റ് ആണ് യൂസ് ചെയ്തിരുന്നത് അപ്പൊ അതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാല് നമുക്ക് ഫ്ലോർ ഒക്കെ നല്ല രീതിയിൽ ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് വെക്കാൻ പറ്റും ഓക്കെ അപ്പൊ അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് പിന്നെ മാക്സിമം നമ്മുടെ വാഷ് ബേസിൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ താഴെ ഈ ഒരു കവറിംഗ് ഉള്ളതാണെങ്കിൽ എപ്പോഴും എന്താ പറയാ ഒന്ന് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ടാവും അതുപോലെ തന്നെ ഞാൻ എന്റെ ബാത്റൂമിന്റെ ഇത് വെച്ചേക്കുന്നത് ഇങ്ങനെ രീതിയിലാണ് അറേഞ്ച്മെന്റ് അപ്പൊ നമുക്ക് ബാത്റൂമിന്റെ ഉള്ളിലെല്ലാം എപ്പോഴും നല്ല വൃത്തിയായിട്ടും ക്ലീൻ ആയിട്ടും അപ്പം എപ്പോഴും ഇരിക്കുകയും ചെയ്യും നമുക്ക് വെൽ ഓർഗനൈസ്ഡും ആയിരിക്കും ഇതാണ് എന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ റൂമിന്റെ വിശേഷങ്ങളുള്ളത് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് കട്ടിലാണെങ്കിലും എല്ലാം നമ്മൾക്ക് അത്യാവശ്യം മൂവ് ചെയ്ത് ഒക്കെ ക്ലീൻ ചെയ്ത രീതിയിലുള്ളത് തന്നെയാണ് അപ്പൊ നമ്മൾ എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും അതിൽ ഓവർ ക്ലീനിങ് കഴിക്കുമ്പോഴും ശ്രദ്ധിക്കാനുള്ളത് മെയിൻറ്റെയിൻ ചെയ്യുകയും ക്ലീനിങ്ങും കൂടെ നമുക്ക് എപ്പോഴും ഒരു പ്രയോറിറ്റി കൊടുത്തൊരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക നെക്സ്റ്റ് നമുക്ക് അമ്മ കുട്ടികളുടെ അപ്പൊ നമ്മള് അമ്മൂന്റെ റൂമിലേക്ക് പോകുന്നതിന് വഴി തന്നെ ഒരു കാര്യം പറയട്ടെ ഈ ലൈറ്റ്സിന്റെ കാര്യം എനിക്ക് ഈ ലൈറ്റ്സിനെ കുറിച്ച് ഒരുപാട് പേര് കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പൊ അന്ന് പറഞ്ഞു പോലെ ഈ ലൈറ്റ്സുകളെല്ലാം ഈ ലൈറ്റ് ആണെങ്കിൽ ഇതാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റൂമിലുള്ള ബെഡ് ലൈറ്റ്സ് ആണെങ്കിലും എല്ലാം ഞങ്ങൾക്ക് അതെ എല്ലാം തന്നെ ഞാൻ ആ പറഞ്ഞ ഷോപ്പില് ഇന്ത്യ എന്ന് പറയുന്ന ആ ഷോപ്പിൽ നിന്നാണ് എല്ലാം ഞങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് അവിടെ ഹൈലാണ് ഹോൾസെയിൽ റേറ്റ് കേട്ടോ ഇതൊക്കെ ഹെൽപ്പ് കൂടുതലാകുന്നത് കൊച്ചി ബേസ്ഡ് ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ അവിടെ നിന്ന് വന്ന് ട്രാവൽ ചെയ്ത് പേഴ്സൺ ട്രാവൽ ചെയ്ത് വന്ന് മേടിച്ചാലും പോകുന്നത് തന്നെയായിരിക്കും അപ്പോഴാണത് പിന്നെ ഈ ഒരു
സെറ്റ് ഈയൊരു കൗച്ച് എന്ന് പറയുന്നത് ഞങ്ങളുടെ പഴയ തന്നെയാണ്. ഇത് ടീക്കിന്റെ തന്നെയാണ്. അപ്പൊ അത് നമ്മളൊന്ന് എന്താ പറയാ, അതേ ഒന്ന് റിഫർനിഷ് ചെയ്തിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോഴാണ് ആ ഒരു വിശേഷങ്ങളല്ല, ബാക്കി ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സീലിംഗ് ലൈറ്റ്സും പറഞ്ഞിട്ടുണ്ട്. സീലിംഗ് ലൈറ്റ്സിനെല്ലാം ഞങ്ങൾ യൂസ് ചെയ്തേക്കുന്ന ലൂക്കർ ലൈറ്റ്സുകളാണ്. നെക്സ്റ്റ് നമ്മൾക്ക് അമ്മു കുട്ടിയുടെ റൂം കാണാൻ പറ്റും. അമ്മു ആയിരിക്കും എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അവളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞങ്ങളിപ്പോ പിങ്ക് ഷെയ്ഡ് കൂടുതൽ പ്രിഫർ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതും നമ്മളുടെ താഴത്തെ മറ്റേ റൂമിനെ പോലെ തന്നെയാണ്. ഒരുപാട് ജനലുകൾ ഉള്ളതാണ്, നല്ല വെട്ടവും വെളിച്ചുള്ള റൂമാണ്. അതിന് പറഞ്ഞു തരാം, കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഇത് ഈ രണ്ട് ജനലും ഞങ്ങൾ കർട്ടൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റവിടെ അതെ ബ്ലൈൻസ് യൂസ് ചെയ്യാൻ കാരണം കൂടുതൽ വേറെ ഒന്നുമല്ല. നല്ല കളർ ഭാഗം കൂടെയാണ്. പിന്നെ ബ്ലൈൻസ് ആയിരിക്കും കുറച്ചും കൂടെ ഒരു ഈ ഒരു ഭാഗത്തിന്റെ എലഗൻസ് കൊടുക്കുമെന്ന് കരുതിയിട്ട്. പിന്നെ ഇവിടെ കൊടുത്തേക്കുന്ന ഒരു ഡബിൾ ബെഡ് കോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ കോട്ട് സത്യം പറഞ്ഞാല് നമ്മുടെ ഷോപ്പിൽ അവരെ കൊണ്ട് പറഞ്ഞ് അവര് തന്നെ കളർ വുഡൻ ഷെയ്ഡ് തന്നെ അവര് ഇവരുടെ പെയിന്റ് ചെയ്ത് തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ വുഡും ആ കോട്ടിന് തന്നെ മാച്ചിങ് ആയിട്ട് തന്നെയാണ് വാർഡ്രോബ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ ഷോപ്പുകളിലും അവരത് നമുക്ക് നമ്മളുടെ രീതിയിൽ അത് ഡിസൈൻ ചെയ്തും എല്ലാ രീതിയിലും അവര് ചെയ്തു തരും. നമ്മൾ വിചാരിക്കുന്നതെല്ലാം ഓൺലൈനിൽ അല്ലെങ്കിൽ അതേപോലെ അവർ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കില്ല. പക്ഷെ നമ്മൾക്ക് പറയുന്ന കോമ്പിനേഷൻ, നമ്മളൊരു ഡ്രസ്സ് മേടിക്കാൻ നമ്മളൊരു ഡിസൈനിങ് ഷോപ്പിൽ ഒരു ബൊട്ടീക്കിൽ പോകുന്ന പോലെ തന്നെ നമ്മൾ ഫർണിഷിംഗ് ഷോപ്സിൽ ചെന്ന് കഴിഞ്ഞാല് അവരുടെ പാലറ്റ്സ് ഉണ്ടാവും. സെലക്ട് ചൂസ് ചെയ്ത് കോമ്പിനേഷൻ ചെയ്ത് നമുക്കത് ചെയ്തു തരുന്നതായിരിക്കും. അതൊന്നാണ്. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റഡി ടേബിള്. സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഈ സ്റ്റഡി ടേബിളിന് വേണ്ടിയിട്ട് ഞങ്ങൾ എക്സ്ട്രാ ഒരു ഫർണിച്ചറും നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഫർണിച്ചർ ഫ്ലോട്ടുമല്ല, അതിന്റെ കൂടെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു കാര്യം. ഇവിടെയും എന്താ നമ്മുടെ ജനലുകൾ. ഇപ്പം അമ്മുവിന്റെ സ്റ്റഡി റൂമും സ്റ്റഡി ടേബിളും ഞാൻ ഇപ്പൊ വർക്ക് ഫ്രം ഹോം ആണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ചുറ്റും നല്ല പച്ചപ്പുള്ള ഏരിയ ആണ്. അതാണ് ഞങ്ങൾക്കുള്ള ഒരു വലിയൊരു ഹൈലൈറ്റും സത്യം ഹൈലൈറ്റ് വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ്. ആൻഡ് ഇതാണ് ബാത്റൂമില്. അതെ, ബാത്റൂമിന്റെ ഇത് പറഞ്ഞു കൊടുക്കുന്നതാണ് യൂസ് ചെയ്ത. അതെ, അത് അമ്മു തന്നെ സ്വന്തമായിട്ട് ചൂസ് ചെയ്തെടുത്തിട്ടുള്ള ടൈൽസുമാണിത്. ടൈൽസ് ഇതുപോലെ തന്നെ നമുക്ക് ഡിസൈനർ ടൈൽസ് ഒക്കെ അവൈലബിൾ ആണ്. ഇങ്ങനെ കാര്യം പറയാൻ വന്നു പോയി. നിങ്ങളുടെ ഫാൻ കിട്ടാൻ വരെ ഞങ്ങൾ പിങ്കിന് വേണ്ടിട്ട് ഓടിയിട്ടുണ്ട്. അതെ അതെ, പിങ്കിയായൊരു കുട്ടിയാണ് ഇത്. അപ്പൊ ഈ ഫാനും നമുക്ക് ഫാനും എല്ലാം ഞങ്ങൾ പർച്ചേസ് ഇൻഡോർ ലൈറ്റ്സ് തന്നെയാണ്. ഈ ഫാൻ കുറച്ചൊരു ഇത്തിരി നമ്മൾ നോർമൽ ഫാനെക്കാളും ഇത്തിരി ഒരു എക്സ്പെൻസീവ് റേറ്റ് കൂടെയാണ്. പിന്നെ അവളുടെ ഒരു വിഷയത ഞങ്ങൾ അതങ്ങനെ കോമ്പമൈസ് ചെയ്യുന്നില്ല. അതാണ് ചില കാര്യങ്ങൾ ഞങ്ങൾ കോമ്പമൈസ് ചെയ്തില്ല, ചില കാര്യങ്ങൾ ഞങ്ങൾ കോമ്പമൈസ് ചെയ്ത് ഫോസ് കട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പുറത്തേക്കുള്ള ബാൽക്കണിയുടേതാണ്. നമ്മളുടെ ബാൽക്കണി ഡോറാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് എപ്പോഴും നമ്മൾ ബാൽക്കണി ഡോർസ് വെക്കുന്ന എല്ലാവരും കീപ്പ് ഇൻ മൈൻഡ് എന്നും രാത്രി കുട്ടികളൊക്കെ ഇട്ടിട്ടുണ്ടോ ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാം. നമ്മളെപ്പോഴും നമ്മുടെ സേഫ്റ്റി നോക്കുക. അപ്പൊ ഞങ്ങൾ ഇവിടെ ബാൽക്കണി ആയിരിക്കാം. അതെ, ഓപ്പൺ ബാൽക്കണിയാണ്. ഓപ്പൺ ബാൽക്കണിയിൽ യൂസ് ചെയ്തേക്കുന്ന ടൈൽസ് നല്ല ഗ്രിപ്പി ആയിട്ടുള്ള ടൈൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. റെഫ്യൂസ് ചെയ്യാം എന്നുള്ളതാണത്. മഴയും വെയിലും കൊണ്ടാലും ഒരു മാറ്റവും ഉണ്ടാവാത്ത ടൈപ്പുള്ള ടൈൽസുകളാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ആൻഡ് ഈ ഒരു സ്പേസ്
धारा बर्थडे पार्टीस पार्टीस ഓടിനെ കാളും ഭയങ്കര പെർഫെക്ഷൻ നല്ല ക്യൂട്ട് ആയിട്ടായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ടുള്ളത് അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഷിംഗിൾസും പിന്നെ ഷിംഗിൾസ് പൊതുവെ ഇത്തിരി എക്സ്പെൻസീവ് ആണ് അപ്പൊ നമുക്ക് റൂഫിങ് ഈ ഒരു റൂഫിങ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എത്ര ചൂടുള്ള സമയത്താണെങ്കിലും മുകളിലൊക്കെ റൂമിൽ ഇരുന്നാലും ഞങ്ങൾക്ക് ഫാൻ ഇടേണ്ട ആവശ്യമില്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട് അതുകൊണ്ടാണ് നമ്മൾ റൂഫിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് നമ്മൾ റൂഫിങ് ചെയ്യുമ്പോഴത്തേക്ക് എക്സ്ട്രാ കുറച്ച് കോസ്റ്റ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യും നോർമൽ ടെറസിനേക്കാളും എക്സ്ട്രാ ഒരു 3-4 lakhs അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും പക്ഷെ ആ സ്പെൻഡ് ചെയ്താലും അത് എപ്പോഴും വർത്ത് ആയിരിക്കും കാരണം നമുക്ക് ഇനിയുള്ള കാലഘട്ടം എന്ന് വെച്ചാൽ കൂടുതലും ചൂടും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് റൂഫിങ് വളരെ വളരെ നല്ലതാണ് ഹെൽപ്ഫുള്ളാണ് അപ്പൊ നമ്മളിപ്പം വീടിന്റെ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ ഈച്ച് ആൻഡ് എവറിത്തിങ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഞങ്ങൾ ഇവിടെ എല്ലാവരും ഒന്നിച്ചിരിക്കട്ടെ അച്ഛനുണ്ട് അമ്മയുണ്ട് അമ്മുക്കുട്ടിയുണ്ട് പിന്നെ ആരുണ്ട് നച്ചുണ്ട് ഏട്ടനുണ്ട് നച്ചു എല്ലാവർക്കും ഹായ് പറഞ്ഞു ബണ്ണിയുണ്ട് ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ബണ്ണി അപ്പൊ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഈ വീട്ടിൽ ഞങ്ങൾക്ക് മൊത്തം എത്ര ബഡ്ജറ്റ് വീട്ടിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്ന് ബോത്ത് ഇന്റീരിയറും സ്ട്രക്ചറും എല്ലാം കൂടെ ഉള്ളത് എത്ര എമൗണ്ട് ഉള്ളത് അച്ഛനെ കറക്റ്റ് പറഞ്ഞു പറയാൻ പറ്റില്ല അപ്പം ഇതാണ് മെയിൻ ആയിട്ടുള്ള നമ്മൾക്ക് നിങ്ങള് ഞങ്ങളോട് എല്ലാവരോടും ചോദിച്ചോണ്ടിരുന്ന ഒരു കാര്യം എത്രയാണ് ബഡ്ജറ്റ് ഇപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ 65-70 ആണ് പിന്നെ ഇതിന്റെ ഇടയിൽ തന്നെ വേറെ കുറച്ച് എക്സ്ട്രാ ചെലവുകളൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെ നമ്മൾ ക്യാരി ചെയ്തപ്പോ ജസ്റ്റ് ഒരു എമൗണ്ട് ആണ് പറഞ്ഞേക്കുന്നത് പിന്നെ നേരത്തെ ഞാൻ മെഷർമെന്റ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു 2050 square feet നിൽക്കുന്ന വീടാണ് ഞങ്ങളിപ്പോ ഒരു വർഷമായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട് നമ്മൾ ചെയ്ത വർക്കും നമ്മളതുപോലെ തന്നെ പല പ്രോഡക്ട്സും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ട അത് പർച്ചേസ് ചെയ്ത് കാരണം ആ ബ്രാൻഡിനോട് ട്രസ്റ്റ് ആയത് കാരണമാണ് അത് കാരണം നമുക്കിങ്ങനെ ലീക്കേജ് അങ്ങനെയുള്ള പ്രോബ്ലംസൊന്നും നമുക്ക് ഇതുവരെയായിട്ടും ഫേസ് ചെയ്തിട്ടില്ല ഇതൊക്കെയാണ് വീട്ടിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പഴയ ഞങ്ങളുടെ പഴയ വീടായിരുന്ന ചെറിയൊരു ചെറുതെന്ന് പറഞ്ഞാൽ എല്ലാ 3-4 room ഉണ്ട് സിംഗിൾ സ്റ്റോൺ മേടിക്കുമ്പോഴുള്ള വീടാണ് അതിൽ കുറച്ചുകൂടി പെടുന്നതാണ് എന്നാലും അതിൽ നല്ല സന്തോഷമുള്ള സമയമായിരുന്നു അതിലൊക്കെ ഇപ്പൊ അപ്പൊ അന്നൊരു എന്റെ ഹസ്ബൻഡിന് വലിയൊരു ആഗ്രഹമാണ് ഒരു നല്ലൊരു വീട് പണിത് താമസിക്കുന്നു അത് മനസ്സിലുണ്ടെങ്കിലും ഇവരെ നടന്നിട്ടില്ല അപ്പോഴാണ് അതിനുള്ള യോഗം ഉണ്ടായി അപ്പൊ നമ്മള് ഒരു ഒരു വർഷമല്ലോ അപ്പൊ നമ്മളൊരു വീട് ഒരു ചെറിയ ബിൽഡിംഗ് മാത്രമല്ല നമ്മുടെ ഫാമിലിയും നമ്മുടെ സന്തോഷങ്ങളും മെമ്മറീസ് എല്ലാം കൂടെ വരുമ്പോഴാണ് ആ ഒരു ഹൗസ് ഒരു ഹോമായി മാറുന്നത് അപ്പൊ നമ്മള് ഉണ്ടാക്കിയതുപോലെ തന്നെ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യാനും നോക്കുക അതുപോലെ എല്ലാവരും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുക അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക
അതുപോലെ തന്നെ ഒരു ബിഗ് താങ്ക്സ് ടു പ്രണോ ഇതിന്റെ ആർക്കിടെക്ടും എന്താ നമ്മുടെ ഓൾ ഇൻ ഓൾ ആയിരുന്നു ആക്ച്വലി ഒരു ഫാമിലി മെമ്പറിന്റെ പോലെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് പ്രമോദും പ്രമോദിന്റെ ഫാദറും പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ട കാര്യമാണ് കാരണം അവർ പ്രത്യേകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒരാൾ എപ്പോഴെങ്കിലും സൈറ്റിൽ ഉണ്ടാവും നമുക്കിപ്പം പ്രമോദ് ഇല്ലെങ്കിൽ പ്രമോദിന്റെ ഫാദർ അവർ സൈറ്റിൽ ഉണ്ടാവും അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല ഇപ്പൊ ഇവം എനിക്ക് ഞാൻ വർക്കിംഗ് ആണ് വൈഫ് വർക്കിംഗ് ആണ് ഞങ്ങൾക്ക് ഇതിന്റെ കുറെ ഓടാൻ പറ്റില്ല അപ്പം സ്റ്റാർട്ടിംഗ് ഫ്രം ദ സ്ക്രാച്ച് എല്ലാ കാര്യങ്ങൾക്കും പ്രമോദ് പ്രമോദിന്റെ ഫാദർ ഉണ്ടായിരുന്നു എന്തെങ്കിലും വില്ലേജ് ഓഫീസിൽ പോകുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെന്റ് കാര്യങ്ങൾക്കൊക്കെ ഇതെല്ലാം അവർ തന്നെ ഓടിക്കൊണ്ടിരുന്നത് അതിനായാലും അവരുടെ മിനിമം ഫീസും ഉണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ ഒരു ടെൻഷൻസും അറിയേണ്ടി വന്നിട്ടില്ല ഈ ഹാൻഡ് ഓവർ ചെയ്യുന്ന ദിവസം വരെ ഇവരാണ് എല്ലാ കാര്യങ്ങളും ഈവൻ ഫോളോ അപ്സ് ഉണ്ട് ഇപ്പൊ ഈ വൺ ഇയറിനുള്ളിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ അവരൊപ്പം തന്നെ അവരുടെ ആരെങ്കിലും പേഴ്സൺസ് അവരെ അയക്കാറുണ്ട് അപ്പോ ഒരു ബിഗ് താങ്ക്സ് ടു പ്രമോദ് ആൻഡ് പ്രമോദിന്റെ ഫാദറിന് വേണ്ടി അപ്പൊ അതുപോലെ തന്നെ പ്രമോദിന്റെ വേണമെങ്കിൽ എഫ് ബി പേജിന്റെ ഞങ്ങൾ ഈ ലിങ്കിന്റെ ഡിസ്ക്രിപ്ഷനിൽ താഴെ വെക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിൽ പുള്ളിനെ കോണ്ടാക്ട് ചെയ്യാം അതൊക്കെയാണ് ഞങ്ങളുടെ വീടിന്റെ വിശേഷങ്ങള് അപ്പൊ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിലിംഗ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല സ്റ്റിൽ നിങ്ങൾക്ക് ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളും ഡൗട്ടുകളൊക്കെ എപ്പോഴും ഉണ്ടാകും ഫ്രീ ടു ഓപ്പൺ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് ചെയ്യാം ഞങ്ങൾ അതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നു അപ്പൊ ഈ കൂടെ തന്നെ ഞങ്ങളുടെ ഈ ഫാമിലിനെ കീപ്പ് ഓൺ സപ്പോർട്ടിംഗ് അപ്പൊ എല്ലാവരും ഈ പേജ് സോറി ഈ ഞങ്ങളുടെ ചാനല് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ബൈ ഫ്രം ഓൾ ഓഫ് അസ് ബൈ ബൈ